കീം 2023 വളരെ ഇമ്പോർട്ടൻ്റ് വീഡിയോ ആണ്. സോ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ടതാണ്. സോ ഫിസിക്സിനെ കുറിച്ചാണ് സംസാരിക്കുക. എല്ലാവരും പറയും ഫിസിക്സ് ഭയങ്കര ടഫാണ്. കീമിലെ വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് സബ്ജക്റ്റ് ആണ് ഫിസിക്സ്. 72 ചോദ്യങ്ങളാണ്. 72 ചോദ്യങ്ങൾ നിങ്ങൾ കാണുന്നത് അത് മൊത്തം ശരിയാക്കുന്ന ഒരു കിട്ടുന്ന മാർക്കാണ്. 72 × 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുന്നത് 288 മാർക്കാണ് കീമിൻ്റെ ഫിസിക്സ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. സോ 288 മാർക്ക്. സോ കീം ഫിസിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇനി നമ്മളുടെ കയ്യിൽ ആകെ 44-45 ദിവസത്തോളം ഈ ഒരു സമയത്ത് എങ്ങനെ നിങ്ങൾ കീമിൻ്റെ ഫിസിക്സിനെ നേരിടുമെന്നാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കാറ്റഗറി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. This is based on previous year question paper analysis. If you study, there is high chance for you to get 50 questions from these steps. ഞാൻ പറയട്ടെ, previous year question paper ഇരുന്ന് കണ്ടുപിടിച്ച സംഭവമാണ്. നിങ്ങൾ ഈ ഒരു മെത്തേഡ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം 50 to 55 questions കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എല്ലാ ചാപ്റ്ററും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഞാൻ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് സെലക്ട് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. വൃത്തിക്ക് കണ്ടാൽ നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാവും. സോ ഫസ്റ്റ് തന്നെ വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ്, പിന്നെ വെരി ഇമ്പോർട്ടൻറ്റും. സോ ഫസ്റ്റ് തന്നെ വെരി ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് പോകും. യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്. എല്ലാ വർഷവും കീമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഒരു ചോദ്യം ഡയമെൻഷൻ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ എറർ അനാലിസിസോ ഉണ്ടാകുന്നത് 100% ഷുവറാണ്. സോ അതിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. മോസ്റ്റ് ഇൻറ്റർപ്ലേ എന്നൊരു മൂന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ മൂന്നെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും മൂന്ന് എന്നല്ല, ഇത് വേരി ചെയ്യും. 2 to 3 ആ റേഞ്ചിൽ വേരി ചെയ്യും. ചിലപ്പോൾ രണ്ടാമത് ചിലപ്പോൾ മൂന്നാവും. അങ്ങനത്തെ കാര്യങ്ങളാണ്. വർക്ക് എനർജി പവർ 2, 3, റൊട്ടേഷണൽ മോഷൻ 3, ഗ്രാവിറ്റേഷൻ 2, മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈൻ 2. ഈ ഒരു കാറ്റഗറൈസിലാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ഞാൻ ആദ്യം കവർ ചെയ്യേണ്ടത്. ഉള്ള ഓർഡർ കിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ്. ഈ ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചു പോകുന്നല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ചാപ്റ്റേഴ്സിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ഇത് പഠിച്ചതിന് ശേഷം ബാക്കി പഠിക്കുക, ആ ഒരു മെത്തഡോളജിയിലാണ് നമ്മൾ പോകുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ വെരി ഇമ്പോർട്ടൻ്റ് ടോപ്പിക് ഇലക്ട്രോസ്റ്റാറ്റിക്സ്. ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറഞ്ഞാൽ 2 ഫിസിക്സിലെ ഫസ്റ്റ് ഇലക്ട്രോസ്റ്റാറ്റിക്സ്, മറ്റേ ഫസ്റ്റ് ചാപ്റ്ററും സെക്കൻഡ് ചാപ്റ്റർ പൊട്ടൻഷ്യലിൻ്റെയും പിന്നെ ഫസ്റ്റ് ചാപ്റ്റർ ചാർജിൻ്റെ ഒക്കെ റിലേറ്റഡ് കറണ്ട് ഇലക്ട്രിസിറ്റി. കറണ്ട് ഇലക്ട്രിസിറ്റി എന്നൊക്കെ പറഞ്ഞാൽ എഞ്ചിനീയറിംഗിൻ്റെ ബേസ് കാര്യം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഏതൊരു എഞ്ചിനീയറിംഗിനും ആവശ്യമുള്ള സംഭവമാണ് ഈ കറണ്ട് ഇലക്ട്രിസിറ്റി ഒക്കെ. സോ 100% ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം ഈ ഒരു സബ്ജക്റ്റൊക്കെ എന്തായാലും വൃത്തിക്ക് പഠിച്ചോ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് കിട്ടുന്നതായിരിക്കും. മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം, സെമി കണ്ടക്ടർ, വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്. ഞാൻ കണ്ടതിലും വെച്ചു ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള സംഭവമാണ് സെമി കണ്ടക്ടേഴ്സ്. പിന്നെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, മോസ്റ്റ് ആൾക്കാർ സ്കിപ്പ് ചെയ്യുന്ന സംഭവമാണ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ നിൽക്കേണ്ട. ഏതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്, 4 ചോദ്യം അല്ലെങ്കിൽ 3 ചോദ്യം എല്ലാ വർഷവും 5 ചോദ്യം വരെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന് ചോദിച്ചിട്ടുണ്ട്. ബിക്കോസ് ഇറ്റ് ഈസ് ബേസിക് ഫോർ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ECE എന്ന് പറയുന്ന കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ. എഞ്ചിനീയറിംഗിൻ്റെ ബേസ് ആണ് ഈ സെമി കണ്ടക്ടർ കമ്മ്യൂണിക്കേഷൻ. പിന്നെ ഓസിലേഷൻസ് ആൻഡ് വേവ്സ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനത്തെ ഈ ചാപ്റ്റേഴ്സൊക്കെ നിങ്ങൾ മാക്സിമം ആദ്യം വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് പഠിക്കുക, ശേഷം വെരി ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് പഠിക്കുക. ബാക്കി നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ബാക്കി തെർമോഡൈനാമിക്സ്, മറ്റേ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ്, ഫ്ലൂയിഡ്സിലോട്ടൊക്കെ പോയാൽ മതി. ഞാൻ പറയുന്നത് ലാസ്റ്റിലേക്കും സമയം വളരെ കുറവാണ്. ഇതൊക്കെ പഠിക്കുക എന്ന് പറയാം, എങ്ങനെ പഠിക്കും നിങ്ങൾ ഫിസിക്സ്? ഫിസിക്സ് NCERT ടെക്സ്റ്റ് എടുത്തിട്ട് യു ഹാവ് റെഡ് ദിസ് ബിഫോർ, സോ യു ഹാവ് യു ഹെർഡ് അബൌട്ട് ഓസിലേഷൻസ്, യാ ഐ ഹെർഡ്, അങ്ങനത്തെ ആ ഒരു സ്റ്റോറി റീഡിംഗ് അല്ല നമ്മളോട് ഉദ്ദേശിച്ചത്. നമുക്കതിന് ടൈം ഇല്ല. സോ യു ഹാവ് ടു ഡിവൈഡ് യുവർ ടൈം, യു ഹാവ് ടു അഡ്ജസ്റ്റ് യുവർ ടൈം. സോ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളിവിടെ ചെയ്യേണ്ട കേസ് ഞാൻ വീണ്ടും പറയാം. ഈ പറഞ്ഞ ചാപ്റ്റേഴ്സൊക്കെ നല്ലൊരു ഓർഡറാക്കി വെച്ചിട്ട് നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ഫോർമുലാസ് മാക്സിമം അരിഹന്തിൻ്റെ ബുക്ക് PDF ഉള്ളവർ അല്ലെങ്കിൽ ബുക്ക് ഉള്ളവർ അത് യൂസ് ചെയ്യുക. ഫോർമുലാസ് മാക്സിമം ഒരു A4 ഷീറ്റിലോട്ട് നോട്ടിലോട്ട് എഴുതിയിട്ട് എന്തിനാണ് ഈ ഫോർമുല എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ജസ്റ്റ് സോൾവ് എ ക്വസ്റ്റ്യൻ പേപ്പർ ഡെയിലി. April 20 വരെയും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഫോർമുല ഏത് ഫോർമുല വെച്ചാലും പറയാൻ പറ്റുന്ന രീതിയായിരിക്കണം. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ അല്ലെങ്കിൽ ജസ്റ്റ് അറ്റ്ലീസ്റ്റ് NCERT എക്സാമ്പിൾസ് എങ്കിൽ സോൾവ് ചെയ്യുക. അതിനൊന്നും അധികം സമയം വേണ്ട. വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ 100% കീം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇഫ് യു ആർ റെഡി ടു വർക്ക് ദർ ഇസ് 100% ഓർ ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി ഫോർ യു ടു ക്രാക്ക് കീം. അതർവൈസ് ഇറ്റ്സ് വൈസ് വേഴ്സ. ഞാൻ പറയാലോ, നിങ്ങളിങ്ങനെ ഒരു നിങ്ങളിങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് റെസ്റ്റ് എടുക്കാൻ ഞാൻ നിങ്ങൾ പറയണം അയ്യോ എനിക്ക് വയ്യ നാളെ പഠിക്കാം. പക്ഷേ നിങ്ങളുടെ ഓപ്പോണൻറ്റ് നിൽക്കുന്ന കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള 100,000 അല്ലെങ്കിൽ 75,000 കൂടുതൽ ആൾക്കാർ വിചാരിക്കുന്നില്ല. അവർ വയ്യ എന്ന് പറഞ്ഞ് കിടക്കുന്നില്ല. അവർ വയ്യെങ്കിലും അവർ എങ്ങനെയെങ്കിലും മാക്സിമം പഠിച്ച് എങ്ങനെയെങ്കിലും അവർക്കൊരു ഉദ്ദേശമുണ്ട്, അവർക്കൊരു ഗോളുണ്ട്, നിങ്ങൾക്കും ഗോളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഗോൾ മാറ്റിയെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ വന്നില്ല. നിങ്ങൾ കരഞ്ഞാലോ നിങ്ങൾ വിഷമിച്ചാലോ നിങ്ങൾക്ക് നിങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ സോൾവ് ചെയ്യുക. റിപ്പീറ്റേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. യു ഹാവ് ടു തിങ്ക് യുവർ സെൽഫ്. ഫാമിലിനെയൊക്കെ പറ്റി നമ്മൾ സെക്കൻഡ് റാക്കൊക്കെ, എൻ്റെ ഫാമിലിനെ ഞാൻ നോക്കണമെന്ന് ഞാൻ അവർക്ക് വേണ്ടി പഠിക്കണം എന്നല്ല ചിന്തിക്കട്ടെ. ഞാൻ എനിക്ക് വേണ്ടി പഠിക്കണം, എനിക്കൊരു ഗോളുണ്ട്. വൺ സ്കീം നിങ്ങളുടെ കയ്യിൽ കിട്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗവൺമെൻറ് കോളേജ് കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, വൈബാക്കാനൊക്കെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. സോ
താങ്ക് യു സോ മച്ച്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. സോ ഫിസിക്സ് ഈ ഒരു രീതി ഫോളോ ചെയ്താൽ നല്ലൊരു ഔട്ട്കം ഉണ്ടാകുന്നതായിരിക്കും. അടുത്ത മാത്സിൻ്റെ വീഡിയോ ആണ് നമ്മൾ മാത്സിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കെമിസ്ട്രി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കീം 2023 പ്ലേലിസ്റ്റ് മിസ് ചെയ്യേണ്ട, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ താങ്ക് യു സോ മച്ച്.